മോഡലായ ശ്രീലക്ഷ്മി സതീഷാണ് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലെ താരം. ശ്രീലക്ഷ്മിയുടെ വീഡിയോ ബോളിവുഡ് സംവിധായകൻ രാം ഗോപാൽ വർമ്മയുടെ കണ്ണിലുടക്കിയതോടെയാണ് ശ്രീലക്ഷ്മി ശ്രദ്ധിക്കപ്പെട്ടത്. സാരി ഉടുത്തുകൊണ്ടുള്ള ശ്രീലക്ഷ്മിയുടെ വീഡിയോ കണ്ട് അടുത്ത സിനിമയിലേക്ക് അവരെ നായികയായും രാം ഗോപാൽ വർമ്മ ക്ഷണിച്ചു. തൻ്റെ എക്സ് അക്കൗണ്ടിൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് സംവിധായകൻ ശ്രീലക്ഷ്മിക്ക് പിറന്നാൾ ആശംസയും നേർന്നിരുന്നു. ഛായാഗ്രാഹകനായ ആഘോഷ് പ്രസാദായിരുന്നു ആ വീഡിയോ പകർത്തിയത്. അതിനുശേഷം രാം ഗോപാൽ വർമ്മയുമായുള്ള കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു ആഘോഷ്. രാം ഗോപാൽ വർമ്മയുടെ ഹൈദരാബാദിലെ ഓഫീസിലായിരുന്നു കൂടിക്കാഴ്ച. ആ ഓഫീസിൻ്റെ ചുമരിൽ ആഘോഷ് എടുത്ത ശ്രീലക്ഷ്മിയുടെ ചിത്രവും രാം ഗോപാൽ വർമ്മ ഒട്ടിച്ചു വച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമകളിലെ നായികമാരുടെ ചിത്രങ്ങൾക്കൊപ്പമാണ് ശ്രീലക്ഷ്മിയുടെ സ്ഥാനവും. സാരിയുമായി ബന്ധപ്പെട്ടൊരു സിനിമ ചെയ്യുന്നതിന് വേണ്ടിയാണ് രാം ഗോപാൽ വർമ്മ ശ്രീലക്ഷ്മിയെ തേടിയെത്തിയത്. കഥയും കഥാപാത്രവും അറിഞ്ഞ ശേഷം തീരുമാനം അറിയിക്കാമെന്നാണ് ശ്രീലക്ഷ്മി അന്ന് മറുപടി നൽകിയത്. എന്നാൽ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ശ്രീലക്ഷ്മിയുടെ പുതിയ റീൽ വൈറലാവുകയാണ്. അതീവ ഗ്ലാമറസായാണ് ശ്രീലക്ഷ്മി പുതിയ റീലുമായി എത്തിയിരിക്കുന്നത്. അവൾ പ്രകൃതിയും കവിതയും ഇടകലർന്ന പുഴയാണ് സീത എന്ന ക്യാപ്ഷനോടെയാണ് ശ്രീലക്ഷ്മി വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോ ഇതിനോടകം ഒരുപാട് ആളുകളാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ഈ വീഡിയോയ്ക്ക് പോസിറ്റീവും നെഗറ്റീവുമായ ഒരുപാട് കമൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ശ്രീലക്ഷ്മി ഇത്രയും ഗ്ലാമറസ് ആകണമായിരുന്നോ എന്നാണ് ഒരു കൂട്ടം ആളുകളുടെ ചോദ്യം. വൈശാലി സിനിമയിലെ നായികയെ കടത്തി വെട്ടിക്കൊണ്ടുള്ള ഒരു ഗ്ലാമറസായിട്ടുള്ള ഫോട്ടോഷൂട്ടാണ് ഇവിടെ ശ്രീലക്ഷ്മി നടത്തിയിരിക്കുന്നത്. അതീവ സുന്ദരിയായാണ് ശ്രീലക്ഷ്മി വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ശ്രീലക്ഷ്മിയുടെ മിക്ക വീഡിയോകളിലും വസ്ത്രധാരണം സാരി തന്നെയാണ്. സാരിയാണ് ഏറ്റവും കൂടുതൽ തനിക്ക് ഉടുക്കാൻ ഇഷ്ടമെന്ന് ശ്രീലക്ഷ്മി തന്നെ പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ഈ റീലിൽ സാരിയോടൊപ്പം തന്നെ ശ്രീലക്ഷ്മി സീത എന്നുള്ള കഥാപാത്രത്തിന് യോജിച്ച തരത്തിലാണ് വേഷം ധരിച്ചിരിക്കുന്നത്. അത് അതീവ ഗ്ലാമറസ് ആയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. എന്തായാലും പ്രേക്ഷകർ ഇതിന് ഒറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് ഇത്രയും ഗ്ലാമറസ് ആവേണ്ടിയിരുന്നില്ല ശ്രീലക്ഷ്മി എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്.